ഇതാണ് ഭൃംഗരാജ് അല്ലെങ്കിൽ കയോനി എന്ന ഔഷധ സസ്യം. കേശരാജൻ എന്നാണ് ഇതിനെ സംസ്കൃതത്തിൽ വിശേഷിപ്പിക്കുന്നത്. അതിന് കാരണം കേശ സംരക്ഷണത്തിന് ഇത് വളരെ ഉത്തമമാണ് എന്നുള്ളതാണ്. കയ്യോന്നി, കഞ്ഞെണ്ണ, കഞ്ഞുണ്ണി, ഭൃംഗരാജ്, കേശവർദ്ധിനി എന്നീ പേരുകളിലെല്ലാം ഇത് അറിയപ്പെടാറുണ്ട്. തൊടിയിലും പാടത്തും ഈർപ്പമേറിയ സ്ഥലങ്ങളിലുമെല്ലാം ഇത് വളരെ സുലഭമായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. താരൻ, അകാലനര, മുടി കൊഴിച്ചിൽ എന്നിവയ്ക്കെല്ലാം ഇതൊരു ഉത്തമ പരിഹാര മാർഗമാണ്. അതുപോലെ തലയ്ക്ക് നല്ല കുളിർമ ലഭിക്കുവാനും നല്ല ഉറക്കം ലഭിക്കുവാനും ഇത് വളരെ ഉത്തമമാണ്. ഇത് നമുക്ക് എണ്ണയ്ക്ക് വേണ്ടിയും താളിക്ക് വേണ്ടിയും ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഉപയോഗിക്കുക വഴി മുടി നല്ലതുപോലെ കറുത്ത് നല്ല ഉൾക്കരുത്തോടെ വളരുന്നതായിരിക്കും. അതുപോലെ എല്ലാവിധ ലിവർ ഡിസോർഡേഴ്സ്, ലിവർ സിറോസിസ്, ഫാറ്റി ലിവർ എന്നിങ്ങനെയുള്ള എല്ലാ രോഗങ്ങൾക്കും ഇതൊരു ഉത്തമ പരിഹാര മാർഗമായിരിക്കും.